ഹലോ കൂട്ടുകാരെ, ഫുഡ് പാരഡൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ചിക്കൻ കൊണ്ട് ഒരു നഗറ്റ്സ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 കഷ്ണം ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ 4 സൈഡും നമുക്ക് മുറിച്ച് അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് 4 ഭാഗത്തെ ഈ ബ്രൗൺ കളറിലുള്ള ഈ പീസുകൾ നമുക്ക് മുറിച്ച് മാറ്റാം. നമുക്കിതിനെ നടുമുറിച്ച് ഇതുപോലെ ചതുരം കഷ്ണങ്ങളാക്കി നമുക്ക് ജാറിലിട്ട് നല്ല പോലെ അടിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ചതുര കഷ്ണങ്ങളാക്കുക. എന്നിട്ട് നല്ല പോലെ നന്നായിട്ട് അടിച്ചെടുക്കണം, എന്നാലാണ് നല്ലതായിട്ട് വരുള്ളൂ. ഇതേപോലെ എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ, ഞാൻ ബോയിൽ ചെയ്ത ചിക്കനാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധാരണ ചിക്കനായാലും കുഴപ്പമില്ല. ഞാൻ ബോയിൽ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കണ കാരണം ഇതൊന്ന് ബോയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എളുപ്പമായിട്ട് കൊടുക്കാമല്ലോ, അതിന് വേണ്ടിയാണ്. പിന്നെ ഞാനിവിടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 സ്പൂൺ സോയാ സോസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമുക്ക് ആഡ് ചെയ്ത് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് എന്താ പറയുക, ബോയിൽ ചെയ്ത് കണ്ടില്ലേ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മതി. ബോയിൽ ചെയ്ത ചിക്കനിൽ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഉപ്പ് നിങ്ങൾ കുറച്ചെടുത്താൽ മതി. ഇതേപോലെ നല്ല പേസ്റ്റായി കിട്ടണം. ഇനി ഇത് നമുക്ക് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് പരത്തി നല്ല ടൈറ്റായിട്ട് നമ്മൾ കുഴച്ച് എടുത്തിട്ട് ഇതേപോലെ പരത്തി നമുക്ക് ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. എന്നിട്ട് മുട്ട നമുക്ക് അടിച്ച് അത് ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്ക് വറുത്ത് കോരി എടുക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായി കുഴച്ച് ഇതുപോലെ പരത്തി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാൻ പോവുകയാണ്. ഇതേപോലെ പരത്തുക. നമ്മൾ മാവിൻ്റെ ഒരു ഇതുകൊണ്ട് നന്നായി ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് സൈഡ് ഒന്ന് മുറിച്ചെടുക്കുക. ചെറിയ കഷ്ണങ്ങൾ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷേപ്പിലൊക്കെ ആക്കാം കേട്ടോ. നല്ല സ്മൈലിങ് ഷേപ്പിലൊക്കെ ആക്കി വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ചതുരം കഷ്ണമാണ് ആക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് നമ്മളൊരു ഡബ്ബയിലാക്കി ഫ്രിഡ്ജിൽ 1 മാസം വരെയൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇത്തിരീച്ച് എടുത്തിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ ഞാനൊരു 3-4 കഷ്ണ ചിക്കൻ എടുത്തിട്ടുള്ളൂ. ഒരു 1/2 കിലോ ചിക്കനൊക്കെ എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം ഉണ്ടാവും. അപ്പോൾ ഇത് ബോക്സിലാക്കിയിട്ട് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്രീസറിൽ വെച്ചാൽ മതി. നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതൊന്ന് എന്താ പറയുക, പുറത്തേക്ക് എടുത്ത് വെച്ച് ആവശ്യമുള്ളതിനനുസരിച്ച് വറുത്ത് കോരി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഞാൻ ഇപ്പോൾ അത് മാറ്റുകയാണ്. ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇതേപോലെ എടുക്കാം. ഇനി നമുക്ക് ഒരു മുട്ട നമുക്ക് പൊട്ടിച്ച് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായി അടിച്ച്, വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 സ്പൂൺ പാല് ചേർത്ത് കൊടുത്തോ. പക്ഷെ ഞാൻ പാല് ചേർക്കണില്ല. ചേർക്കാണ്ട് തന്നെ ചെയ്താലും ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് അടിച്ച് ഇതുപോലെ നമ്മുടെ നഗറ്റ്സ് ഇട്ട് നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കി എടുക്കാം. സാധാരണ ബ്രെഡ് ക്രംസ് തന്നെ കേട്ടോ, പ്രത്യേകിച്ച്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബ്രെഡ് ക്രംസ് ഇല്ലയെന്നുണ്ടെങ്കിൽ കോൺഫ്ലെക്സ് യൂസ് ചെയ്യാം. ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് കോൺഫ്ലെക്സും കൂടി ഇട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ബ്രെഡ് ക്രംസാണ് യൂസ് ചെയ്യണേ. ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാതും ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിവിടെ സൺഫ്ലവർ ഓയിലിൽ ഞാൻ വറുത്ത് കോരി എടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കണ്ടില്ലേ. ഇനി നമുക്ക് മയോണൈസ് വെച്ചിട്ട് അല്ലെങ്കിൽ സോസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. ഞാൻ മയോണൈസാണ് ഉണ്ടാക്കണേ. മയോണൈസ് ഉണ്ടാക്കിയിട്ടുള്ള മയോണൈസാണ് യൂസ് ചെയ്യണത്. ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഞാൻ പിന്നെ അടുത്തൊരു വീഡിയോയിൽ ഞാനത് കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണ് ചെയ്യണതെന്ന്. ഇതുപോലെ നമുക്ക് എല്ലാതും ഒന്ന് വറുത്ത് കോരി എടുത്തിട്ട് വരാം. കണ്ടില്ലേ, ഇപ്പം ഇത്രേ വേണ്ടൂ. വല്ലാണ്ട് മൂത്തൊന്നും പോകണ്ട, നല്ല ഗോൾഡൻ ബ്രൗൺ ഒന്നും വേണ്ട. ഒരുവിധം ഈ ബ്രൗണുമായിട്ട് നമുക്ക് കിട്ടിയാൽ മതി. കണ്ടില്ലേ, ഇത് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇത്രേ പാടുള്ളൂ. അപ്പോൾ ആ കളറൊന്നും പോകാണ്ട് ഇപ്പോൾ കണ്ട ഉള്ളിലൊക്കെ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ ഈ ബോയിൽ ചെയ്തുകൊണ്ടാണ് ഈ കളറ്, അല്ലെങ്കിൽ നല്ല വൈറ്റായിട്ട് കിട്ടും. ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഫോളോ ചെയ്യാൻ മറക്കരുത് തന്നെ. താങ്ക് യു.